ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഈ എമൽഷൻ അടിച്ച് കിടക്കുന്ന ഒരു 3 തൂണ് അതെങ്ങനെ തേക്കിൻ്റെ ഗ്രെയിൻസ് കൊടുക്കാമെന്നാണ്. ഇതിന് മുകളിൽ നമ്മൾ സീലർ അടിച്ചതിന് ശേഷമാണ് വരയ്ക്കുന്നത്. അത് നമുക്ക് ഇഷ്ടമുള്ള സീലർ അടിക്കാം, സാൻഡിങ് സീലർ അടിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സീലർ അടിക്കാം. ഇതിപ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഗ്രെയിൻസാണ് കൊടുത്തിരിക്കുന്നത്. ഇത് വളരെ കുറച്ച് സമയം കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു ഡിസൈനാണ്. നമ്മൾ ഓരോ വ്യക്തികൾക്കും ഓരോ തരത്തിലുള്ള ഗ്രെയിൻസുകളാവും ഇഷ്ടപ്പെടുക. അതിപ്പോൾ ചിലർക്ക് ഇങ്ങനെയുള്ള സിമ്പിൾ ഡിസൈൻസ് മതി, ചിലർക്ക് ചിലപ്പോൾ അതിനൊക്കെ വ്യത്യാസം. അത് ഓരോ ആൾക്കാരുടെയും ഇഷ്ടത്തിനനുസരിച്ചായിരിക്കും അവർക്കത് ഇഷ്ടപ്പെടുക. എന്നാലും നമ്മളിപ്പോൾ വരയ്ക്കുമ്പോൾ വെറുതെ നമുക്ക് പെട്ടെന്ന് തീർക്കാനൊക്കെ പറ്റുന്ന രീതി ഏതാണോ ആ രീതിയിൽ നമ്മൾ ചില ഭാഗങ്ങൾ വരച്ചെടുക്കുന്നത് മാത്രമേ. ഇത് പിന്നെ എമൽഷനൊക്കെ അടിച്ച് സീലറൊക്കെ അടിച്ചിരിക്കുന്നത് പെട്ടെന്ന് ഇതായതുകൊണ്ട് തന്നെ പിന്നെ അവിടെ സൂര്യൻ്റെ വെളിച്ചവും വെയിലൊക്കെ അടിക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഡ്രൈ ആയി പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും വരയ്ക്കുമ്പോൾ. അപ്പോൾ അങ്ങനത്തെ ചെറിയ ചെറിയ പ്രോബ്ലംസ് ഉണ്ട് ഈ പുറത്തെ ഫില്ലറുകളൊക്കെ ആകുമ്പോൾ. ഇതിപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഇത് തേക്കിൻ്റെ കളറിനോട് നല്ലൊരു മാച്ചിങ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ എമൽഷൻ സ്വല്പം റെഡിഷ് കലർന്നൊരു ഡാർക്ക് കളറാണ്. അത് വൈറ്റൊക്കെ ചേർത്ത് കുറച്ച് ലൈറ്റ് ആക്കിയിട്ടാണ് അടിക്കുന്നതെങ്കിൽ ഒന്നുകൂടെ തേക്കിൻ്റെ ബെറ്റർ ആയിട്ടുള്ള കളർ നമുക്ക് ഫീൽ ചെയ്യും. ഇതിപ്പോൾ കുറച്ച് ഓറഞ്ച് ഷെയ്ഡ്, യെല്ലോ ഷെയ്ഡൊക്കെ കയറി നിൽക്കുന്നുണ്ട് ഇതിൽ. അതുകൊണ്ട് നമുക്ക് ഒരു തേക്ക് വരച്ചെടുക്കാനും ചെറിയൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ എമൽഷൻ ഈ പുട്ടിയൊക്കെ വളരെ ഫാസ്റ്റായിട്ട് ഇപ്പോൾ ഒരു ദിവസം കൊണ്ടൊക്കെ തീർക്കുന്ന പോലത്തെ വർക്ക് വേണമെന്നൊക്കെ പറയുമ്പോൾ അതിനുള്ള ഫിനിഷിങ് നമുക്ക് പെട്ടെന്ന് കിട്ടുകയുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് നമുക്ക് സ്പ്രേ ചെയ്തിട്ടുള്ളതാണെങ്കിലും ഒരു റോളർ അടിച്ച ഫീലാണ് നമുക്കിതിൽ വരയ്ക്കുമ്പോൾ ഉള്ളത്. പെട്ടെന്ന് ഡ്രൈ ആയി പോകുന്ന പ്രശ്നം, പിന്നെ അത് ഒരു ചെറിയ ചെറിയ ഡോട്ട്സ് പോലത്തെ സംഭവമൊക്കെ അതിൽ വരുമ്പോൾ നമുക്കത് വരയ്ക്കാനൊക്കെ ചെറിയ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇപ്പോൾ ഇതിൽ ഗ്രെയിൻസുകളെന്ന് പറയുന്നത് അത് നമുക്ക് തോന്നുന്ന രീതിയിൽ ഇട്ട് വയ്ക്കുന്നതാണ്. അല്ലാതെ തേക്കിൻ്റെ ഒരു ഇത് നോക്കിയിട്ടോ അതിനെ ഇമിറ്റേറ്റ് ചെയ്തിട്ട് ചെയ്യുന്നൊന്നുമല്ല. ഒരു വുഡിൻ്റെ കളറ് അകലിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ ഒരു തേക്കിൻ്റെ കളറ് ഇതിപ്പോൾ നമുക്ക് നോർമലി എല്ലാ വീട്ടുകാർക്കും അറിയാം, അല്ലെങ്കിൽ എല്ലാ ആളുകൾക്കും അറിയാം ഇതിപ്പോൾ തേക്കിൻ്റെ തൂണൊന്നും അല്ല വീടിന് വെച്ചിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ വെറുതെ അതുപോലെ തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത് മാത്രം. കളർ നമുക്ക് തേക്കിൻ്റെ ഒരു കളർ, വുഡൻ ഫിനിഷ്, അങ്ങനത്തെ ഒരു സംഭവമാണ് നമ്മളിപ്പോൾ ഇതിൽ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൽ നമ്മൾ വരച്ച് വയ്ക്കുന്നതിനെ കുറിച്ചൊന്നും നോക്കിയിട്ട് കാര്യമില്ല. കാരണം അത് വെറുതെ നമ്മളിങ്ങനെ നമ്മുടെ ടൈമും കാര്യങ്ങളൊക്കെ സെറ്റാവുന്ന രീതിയിൽ നമ്മൾ ഇതാക്കിയിടുന്നു മാത്രം. അത് ചില ആളുകൾക്ക് കുഴപ്പമൊന്നുമില്ല. ചില ആളുകൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള ഗ്രെയിൻസ് മതി, ഇതൊന്നും വേണ്ടാന്ന് പറയും.